ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി നൂറുകണക്കിന് പുരുഷന്മാർ സ്ത്രീവേഷം അണിഞ്ഞ് താലമേന്തി. കൊട്ടാരക്കര, ഇഞ്ചക്കാട്, തിരുവേളിക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചായിരുന്നു പുരുഷാംഗനമാരുടെ താലപ്പൊലി. പ്രകൃതിയും പുരുഷനും ഒന്നാണെന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തെ ആധാരമാക്കിയാണ് ഇവിടെ പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ താലമെടുക്കുന്നത്. നമുക്ക് മനസ്സിന് സന്തോഷം മാത്രമല്ല, ഈ ഒരു പുതിയ ഊർജ്ജം നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു ക്രോസ് ഡ്രസ് ചെയ്ത് ഇങ്ങനെ വിളക്കെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കാറുണ്ട്, ഒരു ഈശ്വരാനുഗ്രഹം കൂടി ലഭിക്കാറുണ്ട്. ഇതിൽ ഞാൻ സന്തുഷ്ടനാണ്. ദീപാരാധനയ്ക്ക് ശേഷം മലക്കുട എഴുന്നള്ളത്ത് കിഴക്കേ മലമുകളിൽ ആയിരവേലിയിലെത്തി പൂജകൾക്ക് ശേഷം തിരിച്ച് കൊടിയാട്ടുകാവിലെത്തിയപ്പോൾ താലപ്പൊലി തുടങ്ങി. കൊടിയാട്ടുകാവിൽ നിന്ന് ആരംഭിച്ച് കടലേലിയും പൂതത്താൻ നടയും ചുറ്റി ക്ഷേത്രത്തിലെത്തി മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചു. തുടർന്ന് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് മേൽശാന്തിയിൽ നിന്നും പ്രസാദം വാങ്ങിയതോടെ ചടങ്ങുകൾ അവസാനിച്ചു. കുട്ടികളെ അമ്മമാരും ഭർത്താവിനെ ഭാര്യയും യുവാക്കളെ സഹോദരിമാരും താലമടിപ്പിച്ചു. നമ്മുടെ ഉദ്ദിഷ്ട കാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതെങ്കിലും കഷ്ടപ്പാടിൽ നിന്നും നമുക്ക് മുക്തി നേടാനായിട്ട് ഭഗവാൻ പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു താലപ്പൊലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ സംഘാടകനാണ്. അപ്പം ഈ മുത്തശ്ശിയുടെ വേഷം അന്ന് മുതലേ ഉണ്ട്. നമ്മൾ വലിയ അനുഗ്രഹം ഭഗവാൻ ഞങ്ങൾക്ക് തന്നോണ്ടിരിക്കുകയാണ്. കൗതുകകരവും ഭക്തിനിർഭരവുമായ ചടങ്ങ് ദർശിക്കാൻ ആയിരങ്ങൾ എത്തിയിരുന്നു. 3 വയസ്സ് മുതൽ 62 വയസ്സ് വരെ പ്രായമുള്ളവർ ഈ വർഷം താലമെടുത്തതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ഇഷ്ടകാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ വ്രതമെടുത്ത് ഈ താലപ്പൊലി എടുക്കുകയാണ്. എല്ലാ സ്ഥലത്തു നിന്നും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ ഈ താലപ്പൊലി എടുക്കാനായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് തൃശ്ശൂർ, ചെന്നൈ എന്ന സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ ചവറ കൊറ്റംകുളങ്ങരയിലാണ് പുരുഷാംഗനമാരുടെ പ്രധാനപ്പെട്ട ചമയവിളക്കെടുപ്പ് ഉത്സവം. കൈരളി ന്യൂസ്, കൊല്ലം.